ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചുമയും കഫക്കെട്ടും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാറുള്ളതാണ്. ഇതിന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറവ് വരുത്തുന്ന ഒരു ചെറിയ മരുന്നുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് 5 മിനിറ്റ് കൊണ്ട് ഇത് ചെയ്തെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ കഫം നന്നായിട്ട് അലിഞ്ഞ് തുപ്പിപ്പോകാനായിട്ട് ഇത് സഹായിക്കും. ഇപ്പം നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 50 ഗ്രാം കൽക്കണ്ടമാണ്. തരിയായിട്ട് കിട്ടുന്ന കൽക്കണ്ടോ ഇതുപോലെ കല്ലുപോലെ വരുന്നത് നമുക്ക് ഉപയോഗിക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 മീഡിയം സൈസുള്ള ചെറുനാരങ്ങ. ഇനി വേണ്ടത് തേനാണ്. നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ചെറുതേനാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേനാണെങ്കിലും മതിയാവും. നമുക്ക് ആദ്യമായിട്ട് ഈ കൽക്കണ്ട ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡർ ആകേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ നന്നായിട്ട് അലിയിച്ചെടുക്കാവുന്നതാണ്. അപ്പം അത്യാവശ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞപ്പോൾ ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് 1 ഗ്ലാസ് ചെറുനാരങ്ങ നീരുണ്ടിത്. എന്തോരം ചെറുനാരങ്ങ നീരാണോ ഉള്ളത് അതിൻ്റെ 2 ഇരട്ടി കൂടി തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ ചേർക്കണം. അപ്പോൾ ആദ്യം ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തിളപ്പിച്ച് നന്നായിട്ട് ആറിയ 2 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിനകത്ത് ചേർക്കുവാണ്. ഇനി നമുക്ക് ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചി നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരാണിത്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരിൻ്റെ ഒരു 1/3 ഭാഗം ഇഞ്ചി നീര് മതിയാവും. ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണിന് ഒരു 1/4 സ്പൂൺ അല്ലെങ്കിൽ മാക്സിമം 1 സ്പൂൺ തേൻ ചേർത്താൽ മതിയാവും. അതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് അലിപ്പിച്ചെടുക്കാം. നമ്മളിത് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തൊട്ട് ഇത് കഴിക്കുന്നതാണ് നല്ലത്. 1 മണിക്കൂർ ഇടവിട്ട് ഓരോ സ്പൂൺ കഴിക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കഫം നന്നായിട്ട് അലിഞ്ഞ് തുപ്പിപ്പോകാനായിട്ട് ഇത് സഹായിക്കും. ഇനി നന്നായിട്ട് ചുമയുള്ള സമയത്താണ് നമ്മളിത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി നീര് എന്തോരമാണോ എടുത്തത് ആ അളവിൽ തന്നെ നമുക്ക് ചുവന്നുള്ളിയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുമയ്ക്ക് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആശ്വാസം കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇത് കഫക്കെട്ടിന് വേണ്ടി മാത്രമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്